ചിന്താവിഷ്ടയായ സീത. സുധർമാമുനിയോടയോധ്യയിൽ ഗതരായോരളവെന്നൊരന്തിയിൽ അതിചിന്ത വഹിച്ചു സീത പോയി സ്ഥിതി ചെയ്താളുടജാന്തവാടിയിൽ. അരിയോരണി പന്തലായി സതിക്കൊരു പൂവാക വിതിർത്ത ശാഖകൾ ഹരിനീല തൃണങ്ങൾ കീഴിരുന്നരുളും പട്ടുവിരിപ്പുമായത്. രവി പോയി മറഞ്ഞതും സ്വയം ഭുവനം ചന്ദ്രികയാൽ നിറഞ്ഞതും അവനീശ്വരിയോർത്തതില്ല പോന്നവിടെ താൻ തനിയേയിരിപ്പതും. പുളകങ്ങൾ കയത്തിലാമ്പലാൽ തെളിയിക്കും തമസാസമീരനിൽ ഇളകും വനരാജി വെണ്ണിലാവൊളിയാൽ വെള്ളിയിൽ വാർത്ത പോലെയായി. വനമുല്ലയിൽ നിന്നു വായുവിൻ ഗതിയിൽ പാറി വരുന്ന പൂക്കൾ പോൽ ഘനവേണി വഹിച്ചു കൂന്തലിൽ പതിയും തൈജസ കീടപംക്തിയെ. പരിശോഭ കലർന്നിതപ്പോഴാ പുരിവാർ കുന്തളരാജിരാത്രിയിൽ തരുവാടിയിലൂടെ കണ്ടിടുന്നൊരു താരാപഥഭാഗമെന്ന പോൽ. ഉടൽ മൂടിയിരുന്നു ദേവി തന്നുടയാടത്തളിരൊന്നുകൊണ്ടുതാൻ വിടവങ്ങളൊടൊത്ത കൈകൾ തൻ തുടമേൽ വച്ചുമിരുന്നു സുന്ദരി. ഒരു നോട്ടവുമെന്നി നിന്നിതേ വിരിയാതൽപ്പമടഞ്ഞ കണ്ണുകൾ പരുഷാളക പങ്ക്തി കാറ്റിലാഞ്ഞുരസുമ്പോഴും ഇളക്കമെന്നിയേ. അലസാങ്കി നിവർന്നിരുന്നു മെയ്യലയാദാനതമേനിയെങ്കിലും അയവാർന്നിടയിൽ ശ്വസിച്ചു ഹാ നിയമം വിട്ടൊരു തെന്നൽ മാതിരി. നിലയെന്നിയ ദേവിയാൾക്കകത്തല തല്ലുന്നൊരു ചിന്തയാം കടൽ പല ഭാവമണച്ചു മെല്ലെ നീർമലരാം ചാരുകവിൾത്തടങ്ങളിൽ. ഉഴലും മനതാരടക്കുവാൻ വഴി കാണാതെ വിചാരഭാഷയിൽ അഴലാർന്നരുൾ ചെയ്തിതന്തരാ മൊഴിയോരോന്നു മഹാമനസ്വിനി. ഒരു നിശ്ചയമില്ലയൊന്നിനും വരുമോരോ ദശ വന്ന പോലെ പോം വിരയുന്നു മനുഷ്യനേതിനോ തിരിയാ ലോകരഹസ്യമാർക്കുമേ. ഒരു നിശ്ചയമില്ലയൊന്നിനും വരുമോരോ ദശ വന്ന പോലെ പോം വിരയുന്നു മനുഷ്യനേതിനോ തിരിയാ ലോകരഹസ്യമാർക്കുമേ.